ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് വളരെ ഹെൽത്തിയായ തെമ്പ അഥവാ ബിരിയാണിക്കായി ഇത് ഉപയോഗിച്ചുണ്ടാക്കാവുന്ന ഒരു സീഡ്സ് റെസിപ്പി ആയാലോ. ഇതിനായി നമുക്കാദ്യം രംബ ലീഫിൻ്റെ എസൻസ് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അതിനുവേണ്ടി 30 പീസ് രംബയില ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഇതുപോലെ ബ്ലെൻഡ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഒരു അരിപ്പയിലൂടെ ഇത് നല്ലതുപോലെ നമുക്ക് അരിച്ചെടുക്കാം. ശേഷം അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അരമണിക്കൂർ കഴിഞ്ഞാൽ ഇതുപോലെ എസൻസ് അടിയിലും ജ്യൂസ് മുകളിലുമായിട്ട് തെളിഞ്ഞു നിൽക്കും. അപ്പോൾ നമുക്കിതിനെ വേർതിരിച്ചെടുക്കാം. ഇനി നമുക്ക് സീഡ്സ് ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങൾ എന്തെല്ലാമെന്ന് നോക്കാം. 1 കപ്പ് അരിപ്പൊടി, 2 പീസ് ശർക്കര, 1/4 കപ്പ് തേങ്ങാപ്പാൽ, 1 കപ്പ് തേങ്ങ ചിരവിയത്, ഉപ്പ് ആവശ്യത്തിന് 2 രംബയില. ഇനി നമുക്ക് 2 പീസ് ശർക്കര 1/4 കപ്പ് വെള്ളത്തിൽ മെൽറ്റ് ചെയ്തെടുത്തിട്ട് അതൊന്ന് അരിച്ചെടുക്കാം. എന്നിട്ട് ഒരു പാനിലേക്ക് 1 രംബയില ഇതുപോലെ കട്ട് ചെയ്തിട്ടിട്ട് അതിലേക്ക് നമ്മളുടെ ഈ ശർക്കര പാനിയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് കുറുക്കിയെടുക്കാം. ഇതേ പരുവത്തിൽ കുറുകി വന്നതിന് ശേഷം നമുക്ക് ഇതിലെ രംബയില മാറ്റിക്കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് 1 കപ്പ് തേങ്ങ ചിരവിതിട്ടിട്ട് ഇതിലെ വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കാം. ഇതേ രീതിയിൽ വെള്ളം വറ്റി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഈ ഫില്ലിങ്ങിനെ ഇതുപോലെ ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ മാവ് എങ്ങനെ തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനായി 1 പാനിലേക്ക് 1 രംബയില ഇതുപോലെ കട്ട് ചെയ്തിട്ടിട്ട് അതിലേക്ക് 1/4 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നമുക്ക് ചൂടാക്കിയെടുക്കാം. ശേഷം 1 കപ്പ് അരിപ്പൊടിയിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഈ തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇതേപോലെ കുഴച്ചെടുത്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച എസൻസ് നമുക്ക് ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ചിട്ട് നമുക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കാം. ഇതേ രീതിയിൽ കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ ബോളുകളായിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കാം. എന്നിട്ട് കയ്യിൽ വെച്ച് ഇതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തിയെടുത്തതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ് നമുക്ക് ഇതിനുള്ളിൽ വെച്ചിട്ട് ഇതുപോലെ നമുക്ക് കവർ ചെയ്തെടുക്കാം. എന്നിട്ട് ഇതേ ഷേപ്പിൽ നമുക്ക് ഉരുട്ടിയെടുക്കാം. എന്നിട്ട് 1 കത്തി ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് നമുക്ക് വരഞ്ഞു കൊടുക്കാം. ഇതേ രൂപത്തിൽ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ രീതിയിൽ കുക്കായി വന്നാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള രംബ സീഡ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കോക്കനട്ട് മിൽക്ക് സോസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കോക്കനട്ട് മിൽക്ക് സോസിൻ്റെ റെസിപ്പി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കല്ലേ. താങ്ക് യു ഫോർ വാച്ചിങ്.